ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു കപ്പ ബോണ്ടയാണ്. അപ്പോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭ്യമാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു കിഴങ്ങ് ബോണ്ടയാണ്. അത് ഞങ്ങളിവിടെ കിഴങ്ങ് കൊള്ളിക്കിഴങ്ങ് കപ്പ എന്നൊക്കെ പറയും. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് പൂളാക്കുന്നതൊക്കെ എന്നാണ് പറയണത്. ഞാൻ ഇങ്ങനെ പല ഇതിലും കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയൊരു കഷ്ണം കപ്പ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, അത് ചെറിയ സവാളയാണ്, അത് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്. ഇനി പൊടികൾ വേണം, അത് നമുക്ക് ഒരുപാട് പൊടി ഇല്ല. മഞ്ഞൾപ്പൊടി മാത്രമാണ്, ഒരു കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി വേണം. പാത്തിൽ ഉപ്പ് വേണം, അത് നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ കാണാം. ഇനി ഇതിൽ ഈ കപ്പ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കപ്പ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പൊ വേവിച്ചെടുത്തിട്ട് വരാം. ഞാനൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. ഓയിൽ ചൂടായി വന്നിട്ട് ഇതിലേക്ക് കടുക് പൊട്ടിക്കുകയാണ്. ഇത് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ചേർക്കും. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ടു, ഇതിലേക്ക് 2 പച്ചമുളക് ഇട്ടുകൊടുക്കുന്നുണ്ട്. സവാള ഒരുപാട് ഇതാവുന്നു വേണ്ട, ആ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് വടിയാൽ മതി, നമുക്കിത് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഇനി കപ്പ ഇട്ടുകൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ടുകൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വാടാൻ വെക്കണം. കപ്പ അങ്ങനെ വേവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാ മതി. കപ്പ ഇപ്പൊ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടല്ല ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഇത് നമുക്ക് ചൂടാറാനിട്ട് വെക്കും. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി മാവ് റെഡിയാക്കാം, ബോണ്ടക്കുള്ള മാവ് റെഡിയാക്കാം. അതിന് ഞാനൊരു 1/2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, 1 പിഞ്ച് കായപ്പൊടി, 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി. ഈ സമയത്ത് വേണമെങ്കിൽ പെരുംജീരകം ഉണ്ടെങ്കിൽ ഇട്ടെടുക്കാം. ഞാനിടണില്ല, പിന്നെ അത് ഫ്രൈ ആയിരുന്നു ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇടണില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇത് നന്നായിട്ട് അവിടെ യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ചെടുക്കാം. ഒരുപാട് ലൂസ് ആവരുത്, ഒന്നാ ഒരുപാട് തിക്കോ ആവരുത്. ഒരുവിധം അഴവിൽ വെള്ളമെടുക്കാനായിട്ട് വന്നാൽ ഒരുപാട് ദിവസാവും. ഒരു ഇഡ്ലി മാവിൻ്റെ ഒക്കെ ഒരു പരുവം. മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചൂടാറാൻ വെച്ച കപ്പക്കൂട്ട് ബോളുകളാക്കി എടുക്കണം. എന്നിട്ട് ഇതിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. ഞാനിപ്പോൾ ആ മാവെല്ലാം കപ്പക്കൂട്ട് നേർച്ച ചൂടാറാൻ വെച്ചിരുന്ന കപ്പക്കൂട്ട് എല്ലാം ചെറിയ ബോളുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. അപ്പൊ ഓരോ ബോളും ഇതിലെടുത്ത് ഇതാക്കിയെടുക്കാം. ചൂടായ ഓയിലേക്ക് നമുക്ക് ഓരോ കൊടുക്കാം. ഇപ്പൊ കപ്പ ബോണ്ട എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ള ബോണ്ടകളും നമുക്ക് തയ്യാറാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ബോണ്ട എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.